ഹായ് ഫ്രണ്ട്സ്, ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നുറുക്ക് ഗോതമ്പും നേന്ത്രപ്പഴവും വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 150 ഗ്രാം ശർക്കരയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ശർക്കര മെൽറ്റാവുന്ന സമയം കൊണ്ട് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴത്തിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്ത പഴമാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് കുറച്ച് മധുരവും കൂടുതലുണ്ടാവും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു നേന്ത്രപ്പഴത്തിനെ ഇങ്ങനെ 4ആയിട്ട് കീറിയിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ഇതുകൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ശർക്കര അപ്പുറത്തടുപ്പിലേക്ക് മാറ്റിയിട്ട് അത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി എടുക്കാൻ നേരത്തൊന്ന് അരിച്ചെടുക്കണം. നമ്മുടെ നെയ്യും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ നേന്ത്രപ്പഴം നന്നായിട്ടൊരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊരു 1 മുറി തേങ്ങയാണ് കേട്ടോ. ചെറിയൊരു മുറി തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങയേ ഉള്ളൂ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ അടുത്ത് നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെയും പച്ചച്ചവയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഒരു 1.5 കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഈ നുറുക്ക് ഗോതമ്പ് നമ്മൾ 2 മണിക്കൂർ ചെറു ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട, വളരെ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പകുതി ചേർത്ത് കൊടുക്കാം. ബാക്കി ഇതൊരു 1/4 കപ്പ് ഇവിടെ മാറ്റി വെക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ദോശമാവിലും അല്പം കൂടി ഒരു കുറുകിയ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് കലക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കാം, കുറച്ച് ലൂസാണ്. അപ്പോൾ ഇത്രയും ലൂസ് നമുക്ക് വേണ്ട. ഇതിലൊരല്പം കൂടി ടൈറ്റാണ്. അതിനാണ് ഞാൻ നേരത്തെ ആദ്യം 1/4 കപ്പ് ചേർത്തിട്ട് ബാക്കി 1/4 കപ്പ് ഗോതമ്പ് പൊടി മാറ്റി വെച്ചത്. അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ശർക്കരയൊക്കെ ചേർത്താലേ നുറുക്ക് ഗോതമ്പ് ആകുമ്പോൾ ചുക്കുപൊടി ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കുകയാണ്. ഇതിന് പകരം ഏലക്കയുടെ പൊടിയും ചേർക്കാം. ഏലക്കയുടെ പൊടി ചേർത്താലും നല്ല ടേസ്റ്റാണ്. ചുക്കാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏലക്ക നമ്മളിത് അരക്കുന്നതിൻ്റെ ഒപ്പം ഇട്ട് അരച്ചെടുത്താലും മതിയാകും. അല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മളിവിടെ നേന്ത്രപ്പഴവും തേങ്ങയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഈ ഒരു ഇത് ആവിക്ക് ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരല്പം ഓയിലൊന്ന് തേച്ചതിന് ശേഷം വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വാഴയിലയിലും അല്പം ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ബദാം എടുത്തിട്ടുണ്ട്. ഈ ബദാം ഇതിലേക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കറുത്ത എള്ളു കൂടെ ചേർത്ത് കൊടുക്കാം. മാവിലേക്ക് ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്, കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മോൾ ഭാഗത്ത് വരത്തക്ക രീതിയിലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്പം കറുത്ത വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇനി അതിലേക്കാണ് നമ്മളിതൊന്ന് ഇറക്കി വെക്കുന്നത്. ഇനി നമുക്കിത് അടച്ചിട്ട് ഒരു 25 മിനിറ്റ് എടുക്കും. നമുക്കിതൊരു വലിയ പാത്രത്തിൽ കുറച്ച് തോനെ ബാറ്റർ ഉള്ളതുകൊണ്ട് ഒരു 25 മിനിറ്റ് എടുക്കും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കൊരു 25 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതേപോലെ ഒരു സ്ക്വയർ കൊണ്ട് കുത്തി നോക്കാം. ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്, കണ്ടോ. ഇപ്പോൾ 20 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇത് വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുള്ളൂ അത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് പുറത്തെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരുവിധം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇതുണ്ടോ സൈഡൊക്കെ ഇതാ ഇങ്ങനെ ചൂടാറി വരുന്ന സമയം കൊണ്ട് സൈഡൊക്കെ ഇതാ ഇങ്ങനെ വിട്ട് വിട്ട് വരും. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പും നേന്ത്രപ്പഴവും കൊണ്ടുള്ള നമ്മുടെ സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ബിസ്മി കിച്ചൺ എന്ന യൂട്യൂബ് ചാനൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.